DNG വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചിക്കൻ തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചിക്കൻ തോരന് എന്തൊക്കെ വേണം? ആദ്യം ചിക്കൻ ചെറുതായി അരിഞ്ഞ് വേവിച്ച് വയ്ക്കുക. അതിനുശേഷം വേണ്ടിയത് തേങ്ങ ചിരകിയത്, ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കുരുമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, കറി മസാല, ചിക്കൻ മസാല എന്നിവയാണ്. ആദ്യം ഒരു പാനിൽ കടുക് താളിച്ചതിന് ശേഷം ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം നല്ലവണ്ണം വഴറ്റിയെടുത്തതിന് ശേഷം കുരുമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കറി മസാല എന്നിവ ആവശ്യത്തിന് ചേർക്കുക. ചിക്കൻ മസാല ഓപ്ഷണലാണ് കേട്ടോ. അതിന് ശേഷം നല്ലവണ്ണം വഴൻ്റെ കൂട്ടിലേക്ക് നമ്മുടെ അരിഞ്ഞ് വേവിച്ച ചിക്കൻ ഇടുക. ചിക്കൻ ഇടുന്നതിനോടൊപ്പം തന്നെ തേങ്ങ ചിരകിയതും കൂടി ആഡ് ചെയ്യുക. അപ്പോൾ സ്വാദിഷ്ടമായ ഒരു ചിക്കൻ തോരൻ റെസിപ്പി റെഡിയാകും. അപ്പോൾ എല്ലാവർക്കും, കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഇത് വളരെ സ്വാദിഷ്ടമായി കഴിക്കാവുന്ന റെസിപ്പി. താങ്ക് യു ഫോർ വാച്ചിങ് മൈ